ദൈവത്തിന് ഏറ്റവും അധികം ഇഷ്ടം തൻ്റെ മക്കൾ സ്വസ്ഥതയോടെ കഴിയുന്നു, സമാധാനത്തോടെ കഴിയുന്നു. മൂന്ന് കാര്യങ്ങൾ ലോകത്തിൽ വേറെ ആർക്കും തരാൻ പറ്റത്തില്ല, ഒന്നിനും തരാൻ പറ്റത്തില്ല. ഒന്ന്, സമാധാനം. പല തരത്തിലും ആൾക്കാർ ട്രൈ ചെയ്യുന്നുണ്ട് ഈ പീസ് കിട്ടാൻ. ആ സമാധാനം അച്ചീവ് ചെയ്യാനായിട്ട് പല മാർഗങ്ങൾ നോക്കുന്നുണ്ട്. പക്ഷേ സമാധാന പ്രഭു എന്ന് പറയുന്ന പ്രിൻസ് ഓഫ് പീസ് യേശു വന്നാലേ ആ സമാധാനം കിട്ടത്തുള്ളൂ. ഞാനീ പറയുന്ന സമാധാനം വറിയില്ലാത്ത ജീവിതമല്ല, ചിലപ്പോഴൊക്കെ വന്നേക്കാം, പക്ഷെ അകത്തിൻ്റെ അകത്തറിയാം. സർവബുദ്ധിയെയും കവിയുന്ന സമാധാനം. രണ്ട്, സ്വസ്ഥത. ഒരു ധൃതിയുമില്ല, ഒരു മത്സരത്തിനല്ല ഇവിടെ നിൽക്കുന്നത്. ഐ ഹാവ് എ റേസ് ടു ഫുൾഫിൽ. എനിക്കൊരു ഓട്ടം തികയ്ക്കാനുണ്ട്. ആ ഓട്ടം ദൈവത്തിൻ്റെ കൃപയാൽ ഓടി ഞാൻ തികയ്ക്കും. അത് ആരോടും മത്സരിച്ചിട്ടില്ല. എന്നെക്കാളും ആണ്ട് അവർക്ക് ഒരു കാറ് കൂടുതൽ കിട്ടി, എൻ്റെ മക്കളുടെ മാർക്കിനേക്കാളും കൂടുതൽ അവരുടെ മക്കൾക്ക് മാർക്ക് കിട്ടി. ഐ എം നോട്ട് ഇൻ എ റേസ്. എപ്പോഴും മത്സരിപ്പിക്കുന്ന പിശാച്. നമുക്ക് ലക്ഷ്യമുണ്ട്, അംബിഷനുണ്ട്, അതിലേക്ക് കർത്താൻ നമുക്ക്. മൂന്ന്, സന്തോഷം. അവിടെയും ജോയ്, ഹാപ്പിനെസ് എന്നല്ല, ജോയ്. രണ്ട് വാക്കുണ്ട് ഇംഗ്ലീഷിൽ, ജോയ് എന്നുണ്ട്, ഹാപ്പിനെസ് ഉണ്ട്. ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ ആണ് സന്തോഷം. വാസ്തവത്തിൽ സന്തോഷം എന്ന് പറഞ്ഞാൽ പൈസ കിട്ടുമ്പോൾ സന്തോഷം, പൈസ പോകുമ്പോൾ ദുഃഖം. യേശു തരുന്നത് ജോയ്. ജോയ് എന്ന് പറഞ്ഞാൽ സാഹചര്യങ്ങളുമായിട്ട് ബന്ധമില്ലാത്ത ഒരു അകത്തെ ആനന്ദം എന്ന് പറയും. ആനന്ദം വിൽ ബി എ ബെറ്റർ വേൾഡ്. ഇൻഎക്സ്പ്രസിബിൾ ജോയ് എന്ന് പത്രോസ് പറയുന്നു. പറഞ്ഞു തീർക്കാത്ത സന്തോഷം. അത് അകത്തുനിന്ന് പുറപ്പെടുന്നു. അകത്തുനിന്ന് സമാധാനം, സ്വസ്ഥത, അത് മുഴുവൻ മനസ്സിനകത്ത്. ആ മനസ്സ് ഏകാഗ്രചിത്തമായിക്കോ, ദൈവത്തെ വിശ്വസിച്ച് നമ്മുടെ ജീവിതം പരാജയമാകത്തില്ല.